എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ട്രിവാൻഡ്രം ബിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരമനയിലാണ്. കരമന ഒരു ബയോ പാർക്കുണ്ട്. സത്യത്തിൽ വമ്പൻ പ്രോജക്റ്റുകൾ തിരുവനന്തപുരത്ത് ഒരുപാട് ടൂറിസവുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. പക്ഷേ ഇത് അവഗണിക്കപ്പെട്ട് ഇത് ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്രയും കാമൻ ക്വൈറ്റായിട്ടുള്ള ഒരുപാട് പഠനയാത്രകൾക്കും മറ്റ് ക്ലാസ്സുകൾ എടുക്കുവാനും യോഗ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് തുടങ്ങിയ നിരവധി സംരംഭങ്ങൾ നടത്തുവാൻ പറ്റിയ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയത്ത് എല്ലാവർക്കും പെട്ടെന്ന് എത്തിച്ചേരുവാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം, ഇത് അവഗണിക്കപ്പെട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ ആ ഒരു ദുരവസ്ഥയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് കണ്ട് അധികാരികളുടെ കണ്ണ് തുറക്കുകയാണെങ്കിൽ തുറക്കട്ടെ, വീഡിയോയിലേക്ക് കിടക്കാം. തിരുവനന്തപുരത്ത് കരമനയാറിൻ്റെ തീരത്ത് 2013 വലിയ പ്രതീക്ഷയോടെ തുടക്കം കുറിച്ച ബയോ പാർക്ക് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. ഇങ്ങനെയൊരു സംവിധാനം ഉണ്ടെന്ന് പോലും ഇപ്പോൾ ആർക്കും അറിയില്ല. 2013 കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ നേതൃത്വത്തിലാണ് കരമന കിള്ളിയാർ ശാസ്ത്രീയ മാതൃക പരിപാലന പദ്ധതിയുടെ ഭാഗമായി ഈ ബയോ പാർക്ക് ഇവിടെ സ്ഥാപിച്ചത്. നദിയോട് ചേർന്ന് മുള, പൈൻ, കെയിൻ തുടങ്ങിയ 100-ലധികം തണൽ മരങ്ങളെ സംരക്ഷിക്കുക, നദീതീരത്തെ മലിനീകരണം ഒഴിവാക്കുക എന്നിവയൊക്കെയായിരുന്നു ഈ പാർക്ക് കൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത്. 2.25 ഏക്കർ വിസ്തൃതിയുള്ള ഈ ഭാഗത്ത് നെറ്റ് കെട്ടി സംരക്ഷിച്ച് തീര സംരക്ഷണവും കടവ് പുനരുദ്ധാരണം, ചെയിൻ ലിങ്ക്ഡ് ഫെൻസിംഗ് തുടങ്ങിയവയൊക്കെ ലക്ഷ്യമിട്ടിരുന്നു. ഇത് നന്നായി പരിപാലിച്ചാൽ ഫോട്ടോ ഷൂട്ടിങ്ങിനും ഇക്കോ ടൂറിസം പദ്ധതിക്കും വിദ്യാർത്ഥികൾക്കായി പരിസ്ഥിതി പഠനം നടത്തുന്നതിനും യോഗ പരിശീലനം, മറ്റ് ഓപ്പൺ സെമിനാറുകൾ എന്നിവ നടത്തുവാൻ ഇത്രയും സൗകര്യമുള്ള വേറൊരു സ്ഥലമില്ലെന്ന് തന്നെ പറയാം. ഓർക്കിഡുകൾ നട്ടുപിടിപ്പിച്ച് ഇരിപ്പിടങ്ങൾ സജ്ജീകരിക്കുമെന്നൊക്കെ തുടക്കത്തിൽ പദ്ധതിയിട്ടിരുന്നു. കരിയിലകളും മാലിന്യവും അടിഞ്ഞ് കടവുകളൊക്കെ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഒരു വശത്ത് സാമൂഹ്യ വിരുദ്ധ ശല്യവും ഉയർന്നു കേൾക്കുന്നുണ്ട്. കാവൽക്കാരോ ക്ലീനിംഗ് തൊഴിലാളികളോ ഒന്നും ഇവിടെയില്ല. നല്ല തണലും കാറ്റും സുഖകരമായ അന്തരീക്ഷവും ഉള്ളതിനാൽ ഇപ്പോഴും ധാരാളം പേർ ഈ പരിമിതിക്കുള്ളിലും ഇവിടെ വിശ്രമിക്കാനെത്തുന്നുണ്ട്. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ, ഇറിഗേഷൻ വകുപ്പ്, ട്രിഡ എന്നിവരുടെ സംയുക്തമായി പല പദ്ധതികളും ഇവിടെ പ്രഖ്യാപിച്ചിരുന്നു. തിരുവനന്തപുരം നഗരഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന പ്രകൃതി രമണീയമായ ഈ പാർക്കിനെ വേണ്ട രീതിയിൽ പരിപാലിച്ചാൽ ജൈവസമ്പത്തിൻ്റെ സംരക്ഷണത്തിനും ഗവേഷണ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച് നമുക്ക് നൽകിയ ഇത്തരം സമ്പത്തിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് അത് വരും തലമുറയ്ക്കായി പ്രയോജനപ്പെടുത്തുക എന്ന ഒരു വലിയ കർത്തവ്യം നമ്മൾ നിറവേറ്റേണ്ടതാണ്. സുഹൃത്തുക്കളെ, നമുക്ക് പൈതൃകമായി ലഭിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള സൗകര്യങ്ങളെ നന്നായി മെയിൻറ്റെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ നാടിനും നാട്ടുകാർക്കും ഒക്കെ ഒരുപാട് പ്രയോജനപ്പെടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.